നമുക്ക് ഇന്നലെ നമ്മൾ പഠിച്ചു അല്ലേ, അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ചൊക്കെ പഠിച്ചല്ലേ. അതിൻ്റെ മുന്നേ കർമ്മയോഗത്തെക്കുറിച്ച് പഠിച്ചു അല്ലേ. അപ്പോൾ കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനത്തെക്കുറിച്ചിട്ട് പറയുന്നു ഈ അധ്യായത്തിൽ. ഓം അജ്ഞാനതിമിരാന്ധസ്യ അനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനമി സർവാനന്ദകരം പരം ഹരിനാമപദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേം പതാതെ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരിഷ്ഠ നമ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഒരു വേഗ ഒരു ചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണമുക്തായ തദ്ഭക്തായ നമഃ. ഹരേ കൃഷ്ണ മാതാജി, ദിവ്യ മാതാജി കേൾക്കാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, സൗണ്ട് ഇടയ്ക്ക് ലോ ആവുന്നുണ്ട്. ഇപ്പൊ കേൾക്കാലോ അല്ലെ? ഇപ്പൊ കേൾക്കാം. ശരി. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണുന്നുണ്ടല്ലോ അല്ലെ? സ്ക്രീൻ കാണുന്നുണ്ടോ? വന്നിരുന്നു, ഷെയർ ആവുന്നുള്ളൂ. ഹരേ കൃഷ്ണ, കാണാൻ പ്രഭുജി. ഹരേ കൃഷ്ണ. അധ്യായം 5 കൃഷ്ണ. അധ്യായം 5 കൃഷ്ണാബോധത്തിൽ പ്രവർത്തനം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയേതയോരേകം തന്മേ ഭൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോൾ ഇവിടെ ഭഗവാനോട് ചോദിക്കുന്നല്ലേ, ഒരിക്കൽ പറഞ്ഞു ആണ് ഈ കർമ്മം ഉപേക്ഷിക്കണമെന്നല്ലേ, പിന്നെ പറയുന്നു ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാനും പറയുന്നല്ലേ. ഈ രണ്ടിലും വെച്ചിട്ടുള്ള ശ്രേയസ്കരമായിട്ടുള്ളത് പറഞ്ഞു തരാൻ പറയുന്നു. ഇത് നമ്മൾ കഴിഞ്ഞതിൽ ചർച്ച ചെയ്തല്ലേ. സന്യാസം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം തന്നെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടല്ലേ. ഇതുപോലെ ഭൗതിക ആഗ്രഹങ്ങളൊന്നും വിടാത്ത അദ്ദേഹത്തിന്റെ കയ്യിൽ സിഗരറ്റ് വലിക്കുന്നല്ലേ, മൊബൈലിൽ സംസാരിക്കുന്നു. അദ്ദേഹം എല്ലാത്തിനോട് വിരക്തി വന്നിട്ടാണ് സന്യാസമൊക്കെ എടുക്കുന്നല്ലേ. അത് ഇതല്ല യഥാർത്ഥമായിട്ടുള്ള സന്യാസം. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാഭൂപൈ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാനിവിടെ തീർത്ത് പറയുകയാണ്, എന്താണ് ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാളും ഉത്തമമായിട്ടുള്ളതെന്ന്. ഇസ്കോണിൽ എന്താണ് ധാരാളം സന്യാസിമാരുണ്ട്, അതുപോലെ തന്നെ ഗൃഹസ്ഥന്മാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ എന്താണ് തൻ്റെ ആ കർമ്മം ചെയ്യുന്നു, അതിൻ്റെ കൂടെ തന്നെ ഭക്തിയുത സേവനങ്ങളും ചെയ്യുന്നു. ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് എല്ലാം ചെയ്യുന്നു. എല്ലാം നമ്മൾ ഭഗവാനെ എന്താണ് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം അല്ലെ, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇവിടെ പിക്ചറിൽ എന്താണ് ആ നൃഗരാജാവ്, നൃഗൻ എന്ന പേരിൽ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം കുറെ ദാനങ്ങളൊക്കെ ചെയ്തിരുന്നു. അല്ല, അതൊന്നും ഭഗവാന് സമർപ്പിച്ചു കൊണ്ടല്ല. അപ്പോൾ ഈ അധ്യായത്തിൽ തന്നെ ഭഗവാൻ അവസാനം പറയുന്നുണ്ട്, എല്ലാറ്റിൻ്റെയും ഭോക്താരം യജ്ഞ സർവ്വലോകമാശ, എല്ലാറ്റിൻ്റെയും യജ്ഞങ്ങളുടെയും തപസ്സുകളുടെ ഒക്കെ ഭോക്താവ്
ഭഗവാനാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം അല്ലേ? നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ നൃഗൻ എന്ന രാജാവ് അദ്ദേഹം ധാരാളം ദാനങ്ങളൊക്കെ ചെയ്തിരുന്നു. എന്നാൽ അതൊന്നും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടൊന്നും ആയിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം കുറെ പശുക്കളെയൊക്കെ ബ്രാഹ്മണർക്കൊക്കെ ദാനം ചെയ്തു. അപ്പോൾ ആ ദാനം ചെയ്ത ഒരു പശു ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്നും വീണ്ടും തിരിച്ച് ആ രാജാവിന്റെ ഗോശാലയിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ തൊഴുത്തിൽ വന്നിട്ട് ആ പശുവും മറ്റുള്ള പശുക്കളുടെ കൂട്ടത്തിലായി നിന്നു. പിറ്റേ ദിവസം വീണ്ടും ആ രാജാവ് ബ്രാഹ്മണർക്കൊക്കെ ദാനം ചെയ്യുന്ന സമയത്ത് ഈ പശുവിനെയും പിടിച്ച് ദാനം ചെയ്തു. അപ്പൊ ആ പശുവിനെയും കൊണ്ട് ഒരു ബ്രാഹ്മണൻ പോകുന്ന സമയത്താണ് അത് തലേ ദിവസം ആ പശുവിനെ കാണാതായ ബ്രാഹ്മണൻ തെരഞ്ഞു വരുന്നത്. അപ്പോഴെന്താ കാണുന്നത്? ഈ ബ്രാഹ്മണൻ ആ പശുവിനെയും കൊണ്ടുപോകുന്നു. അപ്പൊ അവിടെ തർക്കമായി, ഇതെന്റെ പശുവാണ് എന്ന് പറഞ്ഞിട്ട് തർക്കമായി. അവസാനം രണ്ടുപേരും കൂടി രാജാവിന്റെ അടുത്തെത്തി. രാജാവിനോട് പറഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, ഈ പശുവിന് പകരം 100 പശുക്കളെ വേണമെങ്കിൽ ഞാൻ തരാം, ഇതിനെ അയാൾക്ക് കൊടുത്തേക്കൂ. ഇന്നലെ കൊണ്ടുപോയ ആ ബ്രാഹ്മണന് അയാളിൽ നിന്ന് തിരിച്ചു വന്നതാണ്, അറിയാത്ത ഞാൻ വീണ്ടും ദാനം ചെയ്താണ് കൊടുത്തേക്കുന്നത്. അപ്പം മറ്റേയാള് തിരിച്ചു കൊടുക്കാൻ അവര് കൂട്ടാക്കിയില്ല. അവർ പറഞ്ഞു, ഇല്ല, എനിക്ക് ഈ പശുവിനെ തന്നെ വേണമെന്ന് പറഞ്ഞു. മറ്റേ ബ്രാഹ്മണനോടും പറഞ്ഞു, നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ട പശുവിന് പകരം വേറെ 100 പശുക്കളെങ്കിലും തരാം, നിങ്ങൾ ഇതിനെ അയാൾ കൊണ്ടുപോയി കെട്ടുന്നു. അയാൾ സമ്മതിക്കാൻ തയ്യാറായില്ല. അവസാനം 2 ബ്രാഹ്മണരും കൂടി തമ്മിൽ അവര് പരസ്പരം കലഹിക്കുകയും അവസാനം ആ രാജാവിനെ ശപിക്കുകയും ചെയ്തു. രാജാവിനോട് പറഞ്ഞു, നിങ്ങളൊരു ഭീകരനായ പല്ലിയായി മാറട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പല്ലിയായി മാറി. ആ പല്ലി കുറെ വർഷങ്ങളോളം ഒരു പൊട്ടക്കിണറ്റില് അവിടെ കിടക്കുകയുണ്ടായി. അപ്പോൾ ഒരിക്കല് കൃഷ്ണനും കൂട്ടുകാരൊക്കെ കളിക്കുന്ന സമയത്ത് അവിടെ ആ പന്ത് പോയിട്ട് ആ കിണറിൽ വീഴുകയുണ്ടായി. കൃഷ്ണന്റെ കൂട്ടുകാർ പോയി നോക്കുമ്പോൾ അവിടെ ഒരു ഭീകരനായ ഒരു പല്ലിയെ, അത്രയും വലുപ്പമുള്ള ഒരു പല്ലിയെ കാണുകയുണ്ടായി. അപ്പോൾ കൃഷ്ണനോട് പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ അവിടെ പോയി ആ പല്ലിക്ക് അവിടെ നിന്നും ആ അവസ്ഥയിൽ നിന്നും മോക്ഷം നൽകുകയുണ്ടായി. നമ്മൾ എന്ത് തന്നെ സമർപ്പിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. നേയസാ നിത്യ സന്യാസി യോനതേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് കർമ്മഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുകയോ ചെയ്യരുത്, പിന്നെന്താണ്, അത് നമുക്ക് വരുമ്പോൾ അതിനെ വെറുക്കുകയും ചെയ്യരുത് അല്ലെ. അങ്ങനെയുള്ള ആളാണ് നിത്യസന്യാസി എന്ന് പറയുന്നു. നമ്മൾ കൂടുതലായിട്ട് ഒന്നും ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല അല്ലെ. എന്നാലും ഭഗവാൻ തരുമ്പോഴോ അതൊക്കെ നമ്മൾ സ്വീകരിക്കുകയും വേണം അല്ലെ. അതിനെ വെറുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വെറുക്കെ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി എന്ന് പറയുന്നു. മഹാബാഹുവായ അർജുന അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നും അവർക്ക് ജയം തോൽവി അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല അല്ലെ. എല്ലാ ദ്വന്ദ്ങ്ങളിൽ നിന്നും ഒഴിഞ്ഞിട്ട് എളുപ്പത്തില് ഭൗതിക ബന്ധനത്തിൽ മുക്തനാവുന്നതോടൊപ്പം മോശം അടയുകയും ചെയ്യാമെന്ന് പറയുന്നു. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോഗത യോഗയുക്തോ മുനിർ ബ്രഹ്മാന ചിരേണാദി ഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും. അപ്പോൾ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലേ, നേരത്തെ നമ്മൾ ആ പിക്ചർ കണ്ടു. എല്ലാം ത്യജിച്ചിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ സന്തുഷ്ടി ലഭിക്കില്ല എന്ന് പറയുന്നത് അല്ലെ. എല്ലാം ത്യജിക്കുന്നതിന്റെ ഉദ്ദേശം പൂർണ്ണമായിട്ടും ആ ഭഗവാന്റെ സേവനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചിട്ട് ഭക്തിയുത സേവനം ചെയ്യുന്നില്ലെങ്കിലോ അതിനെക്കൊണ്ട് യാതൊരു പ്രയോജനമില്ല അല്ലെ. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും എന്ന് പറയുന്നു. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവത്ധാമിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും അല്ലെ. ശ്രീല പ്രഭുപാദര് ഭക്തിയുത സേവനങ്ങൾ എപ്പോഴും ചെയ്തിരുന്നു അല്ലെ. ഇവിടെ കീർത്തനങ്ങൾ ചെയ്യുന്നു ഭഗവാന്റെ മുന്നിലിരുന്നുകൊണ്ട്. ബ്രഹ്മണ്യാദായ കർമാണി സംഘം ത്വക്താ കരോതിയ ലിപ്യതേന പാപേന പത്മപത്ര വാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരംപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാൻ അല്ലെ. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക അല്ലെ. അത് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലേല് വെള്ളമായി കഴിഞ്ഞാൽ അതൊരിക്കലും നനയില്ല അല്ലെ. അതുപോലെ തന്നെ നിൽക്കും അല്ലെ. അതിനെ ആ ഇലയെ നനയ്ക്കില്ല. എന്നാൽ നമ്മളൊരു തുണിയിലോ ഒരു പേപ്പറിലോ ഒക്കെ വെള്ളാക്കിയാലോ അത്
അതിനെയും ബാധിക്കും അല്ലെ, അത് നനയും അല്ലെ. എന്നാൽ ഇത് അതിലെ ഒന്നും ചെയ്യുന്നില്ല അല്ലെ. അതുപോലെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കില്ല നമ്മുടെ ആ ഫലത്തെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തൻ്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോൾ സ്ഥിരചിത്തനായ ഭക്തൻ എന്താണ്, എല്ലാ കർമ്മഫലങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നു അല്ലെ. അതുകൊണ്ട് എന്താണ്, അയാൾക്ക് സമ്പൂർണ്ണ സമാധാനം ലഭിക്കുന്നു. എന്നാലോ ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവർ അല്ലെ, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ, അവര് എന്താണ് ആ കർമ്മഫലങ്ങൾ കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കുന്നു അല്ലെ. അത്യാഗ്രഹത്തിൽപ്പെട്ടിട്ട് എന്താണ് സംഭവിക്കുക, അവർ വീണ്ടും വീണ്ടും അത്യാഗ്രഹങ്ങൾ വെച്ചിട്ട് വീണ്ടും ഇവിടെ ഭൗതിക ലോകത്ത് വീണ്ടും പുനർജനിച്ചു കൊണ്ടേയിരിക്കും അല്ലെ, ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യാസൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതി. ശരീരസ്ഥനായ ആത്മാവ് തൻ്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്, ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ അല്ലെ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെ 3 ഗുണങ്ങളുണ്ട് അല്ലെ. ആ ഗുണങ്ങളാണ് ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്. ഇതാണ് ഇത് നമ്മളെ ഓരോരോ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നു അല്ലെ. സത്വഗുണം കൂടുതലുണ്ടാകുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, തമോ ഗുണം നമ്മളെ കൂടുതൽ സ്വാധീനിക്കുമ്പോൾ നമ്മൾ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, രജോ ഗുണം നമ്മളെ കൂടുതൽ സ്വാധീനിക്കുമ്പോൾ നമ്മൾ കുറെ ആഗ്രഹങ്ങളും അതൊക്കെ നേടാനായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ ഈ ഗുണങ്ങൾ എപ്പോഴും നമ്മുടെ ഉള്ളിൽ മാറിക്കൊണ്ടേയിരിക്കും. ഓരോരോ ഗുണങ്ങളും തങ്ങൾക്ക് സ്വാധീനം ചെലുത്താൻ വേണ്ടി എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും, മത്സരിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കാണാം അല്ലെ, ഇവിടെ ഒരു പാവയെ കളിപ്പിക്കുന്നത് എന്താണ്, നൂലിന്റെ മുകളിലാണ് അല്ലെ. അത് ആ നൂല് ചലിപ്പിക്കുന്നതനുസരിച്ച് പാവകൾ ചലിക്കുന്നു അല്ലെ. അതുപോലെ ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങളാണ് നമ്മളെ സ്വാധീനിക്കുന്നത്, അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. എന്നാൽ ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കില്ല. ഈ ത്രിഗുണങ്ങൾക്കും ഉപരിയായിട്ടുള്ളതാണ് ഭഗവാന്റെ അവസ്ഥ അല്ലെ. എന്താണ്, ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള ഭൗതിക പ്രകൃതിയാണ് ഈ ത്രിഗുണങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്. തദ്ബുദ്ധയസ്തത്മാനാ സന്നിഷ്ടാസ്തത്പരായണഃ ഗച്ഛന്ത്യാ പുനരാവൃത്തിം ജ്ഞാനനിർധുത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയമെല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാകണം അല്ലെ, ഭഗവാന്റെ ഉപദേശങ്ങളിലും ഭഗവാനിലും ഒക്കെ. അപ്പൊ എന്താ പറയുന്നത്, ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയം എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ, കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ എന്താണ്, പൂർണ്ണ ജ്ഞാനം ലഭിക്കും അല്ലെ. പരിപൂർണ്ണ ജ്ഞാനത്താൽ എല്ലാ സംശയങ്ങളും ഒഴിഞ്ഞിട്ട് മുക്തി മാർഗത്തിൽ മുന്നേറുന്നു എന്ന് പറയുന്നു. നമുക്ക് ഭഗവാൻ തന്നെ, നമ്മള് എന്താണ്, നമ്മുടെ ഉള്ളില് ഭഗവാൻ തന്നെ ഉണ്ട് അല്ലെ, പരമാത്മാവായിട്ട് ആണ്, ആ ചൈത്യഗുരുവായിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് ഭഗവാൻ. അപ്പൊ നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ഭഗവാൻ തന്നെ തരും അല്ലെ. നമുക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാനിലും ശാസ്ത്രങ്ങളിലൊക്കെ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേച്ച പണ്ഡിത സമദർശിന. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലിനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പോ യഥാർത്ഥ അറിവുള്ള പണ്ഡിതന്മാരെ എങ്ങനെയാണ്, എല്ലാവരുടെ ഹൃദയത്തിലുമുള്ള ആ ഭഗവാനെ കാണുന്നു, പരമാത്മാവായിരിക്കുന്ന ഭഗവാനെയാണ് കാണുന്നത് യഥാർത്ഥ ജ്ഞാനമുള്ള പണ്ഡിതൻ. എനിക്കിവിടെ കാണാം, പശുവിൻ്റെ അടുത്ത് ഭഗവാന്റെ, പിന്നെ എന്താണ്, ബ്രാഹ്മണന്റെ ഹൃദയത്തിലുണ്ട്, ചണ്ടാളൻ്റെത് അല്ലെ, നായുടെ ആനയുടെ എല്ലാവരുടെ ഉള്ളിലും ഭഗവാനുണ്ട് അല്ലെ. ആ ഭഗവാനെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ള പണ്ഡിതൻ കാണുന്നത്. അവരുടെയൊക്കെ ആ ഹൃദയത്തിലുള്ള പരമാത്മാവായിരിക്കുന്ന ഭഗവാനെയാണ് കാണുന്നത് അല്ലെ. എന്നാൽ എന്താണ്, എല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ് അല്ലെ. നമ്മളെ കണ്ണിൽ എന്താണ്, മൃഗങ്ങൾ അല്ലെ, അതൊക്കെ വേറെയാണ് അല്ലെ. എന്നാൽ ഒരു യഥാർത്ഥ ജ്ഞാനമുള്ളവർ എല്ലാവരുടെ ഉള്ളിലുള്ള ആ ഭഗവാനെയാണ് കാണുന്നത്, പരമാത്മാവിനെയാണ്. അപ്പൊ നമ്മളെന്താണ്, നമ്മൾ മൃഗങ്ങളെ ഒന്നും കാണാൻ സാധിക്കുന്നുള്ളൂ, നമ്മൾ മനുഷ്യരെ തന്നെ എന്താണ്, ആ ഭഗവാന്റെ അംശമായിട്ട് നമ്മളും കാണണം അല്ലെ. നമ്മളെന്താണ്, മറ്റുള്ളവരെ എന്തെങ്കിലും ദ്രോഹിക്കുമ്പോഴും എന്തൊക്കെ പറയുമ്പോൾ എന്താണ്,
അവരുടെ ഉള്ളിലുള്ള ഭഗവാനുണ്ട് അല്ലെ, അവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ടല്ലേ. അപ്പോൾ നമ്മൾ അവരോടൊക്കെ എന്താണ് നല്ലതായിട്ട് പെരുമാറണം അല്ലെ. അപ്പോൾ എല്ലാവരെയും എന്താണ് ആ സമദൃഷ്ടിയോടെ കാണണം എന്ന് പറയുന്നു. പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ജാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അപ്പോൾ ഇതെന്താ പറയുന്നത്, നമുക്ക് ആനന്ദം വരുമ്പോൾ അമിതമായിട്ട് ആഹ്ലാദിക്കാതിരിക്കോ, ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ. നമുക്കറിയാം അല്ലെ, നമ്മൾ പഠിച്ചു സുഖവും ദുഃഖവും ഒക്കെ വരുന്നത് മഞ്ഞുകാലവും വേനൽക്കാലവും ഒക്കെ പോലെ അല്ലെ, വന്നും പോയിക്കൊണ്ടേയിരിക്കുന്നു ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോൾ ആനന്ദം വരുമ്പോൾ അമിതമായിട്ട് ആഹ്ലാദിക്കൂല, ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയും ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ എന്ന് പറയുന്നു. ഇങ്ങനെ നമ്മുടെ ആചാര്യന്മാർ, പ്രഭുപാദരെ പോലുള്ള ആചാര്യന്മാരൊക്കെ ധാരാളം സന്യാസിമാരൊക്കെ ഉണ്ട് ഇസ്കോണിലൊക്കെ. അവരൊക്കെ എന്താണ്, മറ്റുള്ളവരുടെ കണ്ണിൽ അവർ ഈ ഭൗതിക ലോകത്താണ് ജീവിക്കുന്നത് അല്ലെ. യഥാർത്ഥത്തിൽ അവർ ആ ആത്മീയമായിട്ട് എന്താണ് ഭഗവാനുമായിട്ട് എപ്പോഴും എന്താണ് ആ ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെ, ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കില്ല. അപ്പോൾ ഈ ഭൗതിക ലോകത്തിലാണെങ്കിലും അവരൊക്കെ ഭൗതിക അതീതം തന്നെയാണ്, ഇതിനും ഉപരിയായിട്ടുള്ള അവസ്ഥയിലാണുള്ളത്. പ്രഭുപാദർക്ക് ധാരാളം വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ ധാരാളം ആൾക്കാർ, ബോംബെയിലൊക്കെ ജുഹുലൊക്കെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ അവിടെ എന്താണ് അവിടെ സ്ഥലം വാങ്ങിച്ചു, ഒരാളിൽ നിന്ന്, ഒരു നായരിൽ നിന്ന് സ്ഥലം വാങ്ങിക്കുണ്ടായി. പിന്നീട് അയാൾ എന്താണ് സ്ഥലവും നൽകിയില്ല, അവരുടെ പൈസയും തിരിച്ചു കൊടുക്കാതെ കുറെ അവരെയൊക്കെ വിഷമിപ്പിച്ചു. പിന്നീട് അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായി. ഗുണ്ടകളെയൊക്കെ അയച്ചിട്ട് അവർ എന്താണ് ക്ഷേത്രങ്ങൾ, അവിടെ സന്യാസിമാർ അവരൊക്കെ ബ്രഹ്മചാരികളൊക്കെ നിൽക്കുന്ന അവിടെയൊക്കെ പോയിട്ട് ആക്രമിക്കുക, അങ്ങനെ പലതരത്തിലും ആക്രമിച്ചു. അപ്പോഴൊക്കെ പ്രഭുപാദർക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. പ്രഭുപാദർ ഭഗവാനോട് പറയുകയുണ്ടായി, ഞാനിവിടെ രാധാകൃഷ്ണന്മാർക്ക് അവിടെ രാധാരാസ് ബിഹാരിയാണ്, രാധാരാസ് ബിഹാരിക്ക് ഞാനിവിടെ ഒരു ക്ഷേത്രം പണിയാമെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, ഭഗവാൻ അതിന് സഹായിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്താണ് പിന്നീട് അതൊക്കെ അവരൊക്കെ അതിൽ നിന്നൊക്കെ കേസിലൊക്കെ തോറ്റി പിന്നീട് അവിടെ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുകയുണ്ടായി. പിന്നെ വൃന്ദാവനത്തിലും അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ എന്താണ് അവിടെ കേസൊക്കെ ഉണ്ടായി. അങ്ങനെ കുറെ കാലം അതുകൊണ്ടാണ് എന്താണ് പ്രഭുപാദർ പറഞ്ഞു, അവിടെ മുന്നിലുള്ള സ്ഥലത്ത് ചെറിയ കേസൊക്കെ വന്നു, അപ്പോൾ അതിന്റെ പുറകിൽ ക്ഷേത്രം നിർമ്മിക്കുകയുണ്ടായി. പ്രഭുപാദർ പറഞ്ഞു, ഈ തർക്കമുള്ള സ്ഥലത്ത് എനിക്കൊരു സമാധി വെച്ചാൽ മതി, അപ്പൊ ഒരിക്കലും എന്താണ് ക്ഷേത്രത്തിന്റെ പേരിൽ കേസ് ഇതൊന്നും ആവരുത് അല്ലെ. അപ്പോൾ ആ ക്ഷേത്രം പുറകിലെടുത്തു. പിന്നീട് പ്രഭുപാദർ ആ മുന്നേ പറഞ്ഞു, പിന്നീട് പ്രഭുപാദർ സമാധി ആയപ്പോഴും അവിടെ തന്നെ ആ വൃന്ദാവനത്തിലെ ആ കൃഷ്ണബലറാം ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് സമാധി എടുത്ത് നിങ്ങൾക്ക് ഇപ്പോഴും പോയാൽ കാണാൻ സാധിക്കും. പിന്നീട് കുറെ വർഷങ്ങൾ കേസൊക്കെ എടുത്ത് പിന്നീട് കേസ് ജയിക്കുകയുണ്ടായി പ്രഭുപാദർ തന്നെ. അപ്പൊ അങ്ങനെ ധാരാളം മായാപൂരും കുറെ ടെററിസ്റ്റുകളെ പോലത്തെ ആൾക്കാരൊക്കെ ആക്രമിക്കുകയുണ്ടായി. അവിടെ വന്നിട്ട് എന്താണ് വിദേശത്തുള്ള ആ ഭക്തന്മാരുടെ പണവും മറ്റു വിലപ്പെട്ട വസ്തുക്കളൊക്കെ മോഷ്ടിക്കുകയുണ്ടായി. പലതരത്തിലുള്ള അങ്ങനെ വിഷമങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴൊക്കെ പ്രഭുപാദർ എന്താണ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് ആ പ്രഭുപാദരുടെ പൂർണ്ണ വിശ്വാസം അല്ലെ, അതാണ് ഈ കൃഷ്ണാബോധം എല്ലായിടത്തും പ്രചരിപ്പിക്കാനും നമുക്ക് ഇന്ന് കാണുന്ന ഇസ്കോണൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ആ പ്രഭുപാദരെ എന്താണ് അത്രയും ഭഗവാനിലുള്ള വിശ്വാസമാണ്. ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതി അത്യന്തബന്ധ കൗന്ദേയ നതേഷു രമതേ ബുധ. ബുദ്ധിമാൻ ഭൗതിക കേന്ദ്രങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യവും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഇവിടെ എന്താ പറയുന്നത്, ബുദ്ധിമാന്മാർക്കും എന്താണ് ഈ ഭൗതിക ലോകത്തിലുള്ള എന്താണ് ആ ദുഃഖങ്ങളിലൊന്നും പങ്കുകൊള്ളാറില്ല എന്ന് പറയുന്നു. അതെന്താണ്, ഭൗതിക ലോകത്തെ സുഖത്തിനൊക്കെ എന്താണ് ആദ്യവും അവസാനവും ഉണ്ടല്ലേ, അതുകൊണ്ട് ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. നമുക്കറിയാം ഇവിടെ എന്തെങ്കിലും എന്താണ് കാര്യങ്ങളൊക്കെ നമുക്ക് പുതിയ മൊബൈലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷമായിരിക്കും അല്ലെ. ആ മൊബൈലൊക്കെ തറയിലൊക്കെ വീണ് അതൊക്കെ ഡാമേജ് ആയി കഴിഞ്ഞാലോ നമുക്ക് സങ്കടമാവും അല്ലെ. പിന്നെന്താണ് നമ്മളൊരു പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ച് കാറൊക്കെ വാങ്ങിച്ചു അല്ലെ, അപ്പോൾ നമ്മൾക്ക് നല്ല സന്തോഷമായിരിക്കും. പിന്നെ അതെന്തെങ്കിലും എന്തെങ്കിലും ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതാവും അല്ലെ. അങ്ങനെ എന്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ എല്ലാത്തിനും ആദ്യവും അവസാനമുണ്ട്, തുടക്കവും അവസാനവും ഉണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് ബുദ്ധിമാന്മാർ
അതിൽ സന്തോഷം കൊള്ളില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ, എന്താ ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം. നമുക്ക് ഈ സന്തോഷമൊക്കെ ഒരു പരിധി വരെ ഉണ്ടാവും, അത് കഴിയുമ്പോൾ നമുക്ക് ഇല്ലാതാവും അല്ലെ. അപ്പോൾ ആ ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ആ സന്തോഷം, ആനന്ദം. സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്, അത് ഇല്ലാതാവുകയും ചെയ്യും അല്ലെ. അപ്പോൾ നമ്മുടെ മനസ്സിന് ലഭിക്കുന്നത് ശാന്തി, അതും എന്താണ് കുറച്ചുണ്ടാവും, പിന്നെ ഇല്ലാതാവും അല്ലെ. എന്നാൽ ആത്മാവിന് ലഭിക്കുന്ന ആനന്ദം യഥാർത്ഥമായിട്ടുള്ള അതെങ്ങനെയാണ്? കൃഷ്ണാബോധത്തിലൂടെ ലഭിക്കുന്നത് അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ ഒക്കെ, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുമ്പോഴൊക്കെ, നിങ്ങൾ ഇസ്കോണിന്റെ ഒക്കെ കണ്ടിട്ടുണ്ടാവും, ഇസ്കോണിന്റെ സങ്കീർത്തനമൊക്കെ ചെയ്യുമ്പോൾ അവിടെ കീർത്തനത്തിനനുസരിച്ചിട്ട് അവരൊക്കെ നൃത്തം ചെയ്യുന്നു, അവരൊക്കെ അതിൽ ആനന്ദം കൊള്ളുന്നു. അപ്പോൾ എന്താണ്, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാത്തിനും ആദ്യം അവസാനം ഉള്ളത് കൊണ്ട് അതിനുള്ള ബുദ്ധിമാന്മാർ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്നില്ല എന്ന് പറയുന്നു. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഇനി ഇവിടെ ഈ ഭൗതിക ലോകത്തെ കുറിച്ച് പറയുന്നത് ദുഃഖാലയം എന്നാണ്. ദുഃഖാലയം എന്നാണ് ഈ ഭൗതിക ലോകത്തെ ഭഗവാൻ വിളിക്കുന്നത്. ദുഃഖാലയം അശാശ്വതം എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അപ്പോൾ നമുക്കറിയാം അല്ലെ, എന്താണ്, നമ്മൾ എവിടെയെങ്കിലും ഒരു വസ്ത്രാലയത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വസ്ത്രം കിട്ടും അല്ലെ, ഡ്രസ്സാ കിട്ടുക. പുസ്തകാലയത്തിൽ, ഗ്രന്ഥാലയത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ പുസ്തകങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. അങ്ങനെ ഓരോരോ സ്ഥലത്ത് പോയാലും അത് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പോൾ ഭഗവാൻ ഇവിടെ ദുഃഖാലയ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താ ഉണ്ടാവുക? ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. നമ്മൾ സന്തോഷത്തിന് അന്വേഷിച്ചിട്ട് കാര്യമില്ല. എന്താണ് യഥാർത്ഥ സന്തോഷമുള്ളത്? ആ ഭഗവദ്ധാമിൽ മാത്രമാണ്. അതിൻ്റെ ഒരു പതിപ്പ് മാത്രമാണ് ഇവിടെ. അപ്പോൾ യഥാർത്ഥ സന്തോഷം, ആനന്ദം എന്ന് പറയുന്നത് അവിടെയാണുള്ളത്. അതിൻ്റെ ഒരു തലതിരിഞ്ഞ പതിപ്പാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ്, സ്ഥായിയായിട്ടുള്ള ഒരു ആനന്ദം ലഭിക്കില്ല. ഇവിടെ കുറെ ഉദാഹരണങ്ങൾ പറയുന്നു. താൽക്കാലികമായിട്ടുള്ള ആ ആകർഷണത്തിൽ പെട്ടിട്ട് അപകടങ്ങളിൽ പെടുന്നത് നമുക്കറിയാം. ഒരു ലൈറ്റൊക്കെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെ, ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിനടുത്തേക്ക് ആകൃഷ്ടരായിട്ട് കുറെ മഴപ്പാറ്റകളൊക്കെ വന്നു ചേരും അല്ലെ. അതൊക്കെ എന്താവുക? ആ തീയുടെ ചൂടേറ്റിട്ട് അവരൊക്കെ നശിക്കുന്നു. പിന്നെ ഇവിടെ എന്താണ്, മാനിനെ കാണാം അല്ലെ. മാനിനെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലെ. അപ്പോൾ മാനിന്റെ കൊമ്പാണ് വളരെ മനോഹരം അല്ലെ. അതില് ആ മാനിന് എന്താണ്, ആ വളരെ എന്താണ് അഭിമാനമാണ് അതിന്റെ കൊമ്പില്. അതാണ് അതിന്റെ സൗന്ദര്യം അല്ലെ. എന്നാലോ ആ കൊമ്പ് തന്നെ അതിന് ചിലപ്പോഴൊക്കെ അപകടങ്ങളും വരുത്തുക. എങ്ങനെയാണ്? കാടുകളിലൂടെയൊക്കെ അത് സഞ്ചരിക്കുമ്പോൾ വന്യമൃഗങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടുമ്പോൾ എന്താ ചെയ്യുക? ഈ കൊമ്പുകളൊക്കെ പോയിട്ട് മറ്റുള്ള ആ മരങ്ങളിലും വള്ളികളിലൊക്കെ കുടുങ്ങിയിട്ട് അതിന് ഓടാൻ സാധിക്കാതെ വരുന്നു. അങ്ങനെ ആ മൃഗം അതിനെ എന്താണ്, ആ വന്യമൃഗം അതിനെ ഭക്ഷണമാക്കുന്നു. പിന്നെയോ ഇവിടെ നിങ്ങൾക്ക് കാണാം താമര അല്ലെ. താമര അതിമനോഹരമാണ്. ഇത് വണ്ടുകൾക്ക് വളരെ ഇഷ്ടം അതിലെ തേന് കുടിക്കാം അല്ലെ. ഇപ്പൊ വണ്ടുകൾ വന്നിട്ട് ആ താമരയിൽ ഇരുന്ന് തേന് കുടിക്കും. അങ്ങനെ വൈകിട്ടാകുമ്പോൾ, അസ്തമയമാകുമ്പോഴേക്ക് ആ താമരയൊക്കെ അടയും. അപ്പോഴെന്താ സംഭവിക്കുക? ആ വണ്ടുകളൊക്കെ അതിനുള്ളിൽ പെട്ടുപോകുന്നു. പിന്നെ മത്സ്യത്തെ പിടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ. എങ്ങനെയാണ് മത്സ്യത്തെ പിടിക്കുക? ആ ചൂണ്ടയിൽ ചെറിയൊരു ഇരയെ കോത്തിട്ട് അല്ലെ, ചെറിയ എന്തെങ്കിലും മത്സ്യത്തെയോ അല്ലെ മറ്റുള്ള എന്തെങ്കിലും ഇരയെ കോത്തിട്ട് അതിനിട്ട് കൊടുക്കും അല്ലെ. അപ്പൊ എന്താണ്, അതിൽ ആകൃഷ്ടരായിട്ട് ആ മത്സ്യം പോയിട്ട് ആ ചൂണ്ടയിൽ കൊത്തുകയും എന്താണ് അതിനെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നല്ലേ. പിന്നെ ആനയെ അല്ലെ, ആനയെ എങ്ങനെയാണ് പിടിക്കുക? ആനയെ ഒരു കാട്ടിലുള്ള കൊമ്പനാനയെ പിടിക്കണമെങ്കിൽ ഒരു പിടിയാനയെ അയക്കും അല്ലെ. അപ്പോൾ അതിൻ്റെ പിന്നാലെ വന്ന് വരുമ്പോൾ അവിടെ ഒരു വാരിക്കുഴി തീർത്തിട്ട് അതിലേക്ക് വീഴ്ത്തുന്നു അല്ലെ. അങ്ങനെ അതിനെ പിടിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ എല്ലാം ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം എന്താണ്, ആദ്യം സന്തോഷം തരുമെങ്കിൽ പിന്നെ ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നു. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാക്ഷീണ കൽമഷ ചിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചിരിക്കുന്നവരൊക്കെ അല്ലെ ആണ് നമ്മുടെ പ്രഭുപാദരി എല്ലാവരോടും എന്താണ്, കുറെ ആൾക്കാർ എന്താണ് ഭഗവാനെ കുറിച്ച് അറിയാതെ അല്ലെ, അവർ ഈ ഭൗതിക ലോകത്ത് ജന്മവൃത്തി ജരാവ്യാധി ചക്രത്തിൽപ്പെട്ടിട്ട് ഉയരുന്ന. അപ്പൊ അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകാൻ വേണ്ടിയിട്ടാണ് പ്രഭുപാദരി ആ സ്വന്തം ആരോഗ്യവും ഒക്കെ എന്താണ് നോക്കാതെ തന്നെ വിദേശത്ത് ആ പ്രായമായ അവസ്ഥയിലും പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത് അല്ലെ. അപ്പോൾ
അവർ എന്താണ് അങ്ങനെയുള്ള ഏറ്റവും മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ആ ഹിപ്പികളെ പോലുള്ളവർക്കൊക്കെയാണ് ആദ്യമായിട്ട് എന്താണ് കൃഷ്ണാബോധം നൽകി അവരൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റിയത്. അപ്പോൾ എന്താണ് ആ ഒരു വൈഷ്ണവന് പരദുഃഖ ദുഃഖി എന്നാ പറയാ. ആ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ അവരും പങ്കുചേരുന്നു, ദുഃഖത്തിൽ അവരും അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അപ്പോൾ അങ്ങനെ എന്താണ് ലോകം മുഴുവൻ ആ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു അല്ലെ. എന്താണ് നമ്മൾ പഠിച്ചു അല്ലെ, എന്താണ് ഇതിന്റെ ഗുണം നമ്മൾ പഠിച്ചു. ജന്മ കർമ്മച്ച മേ ദിവ്യം ഏവം യോവേത്തി തത്വ ദേഹം പുനർജന്മ നൈതിമാമേതി സ്വർജന. ഭഗവാൻ തന്നെ പറയുന്നു, ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചും ഭഗവാന്റെ ലീലകളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടി വരില്ല എന്ന് പറയുന്നു അല്ലെ. അവർ തിരിച്ച് ഭഗവത് ധാമിലേക്ക് എത്തുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവർക്കൊക്കെ ആ കാരുണ്യം നൽകാൻ വേണ്ടിയിട്ട് പ്രഭാതരി ആ സ്വന്തം ജീവിതം തന്നെ എന്താണ് ആ ആരോഗ്യവും ഒക്കെ എന്താണ് നോക്കാതെ തന്നെ പോയിട്ട് ആ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായി. കാമക്രോധ വിമുക്താനാം യതീനാം യതഛേദസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ നമ്മൾ പഠിച്ചു അല്ലെ, ക്രോധം എന്താണ്, അത് സർവനാശമാണ് എന്നൊക്കെ പഠിച്ചു അല്ലെ. കാമം ക്രോധം അതൊക്കെ അല്ലെ, അതെന്താണ്, അതൊഴിഞ്ഞിട്ട് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നവർ അവരൊക്കെ എന്താണ് ആത്മസാക്ഷാത്കാരം നേടിയവർക്കൊക്കെ അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണെന്ന് പറയുന്നു. അവർക്കൊക്കെ ഭഗവത്ധാമിലേക്ക് തീർച്ചയായിട്ടും പോവാൻ സാധിക്കും. അപ്പോൾ നമ്മളും പഠിച്ചല്ലേ, നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തിരിച്ച് നമുക്കും ഭഗവത്ധാമിലേക്ക് പോകാൻ സാധിക്കും അല്ലെ. നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതൊക്കെ നമ്മൾ സഹിച്ചുകൊണ്ട് ചില ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കാം, എന്താണ് ഞാൻ കുറെ ചെയ്യുന്നു, ഭക്തിയൊക്കെ ചെയ്യുന്നു, എന്നാലും എനിക്കെന്താണ് ഇങ്ങനെ വിഷമങ്ങൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. ചില ആൾക്കാർ എന്താണ് ഭഗവാനോട് ദേഷ്യം പിടിച്ചിട്ട് അമ്പലത്തിലൊന്നും പോവില്ല അല്ലെ, അങ്ങനെയൊക്കെ ആവും. എന്നാലും ഭഗവാനാണോ ഇതിനെല്ലാം കാരണമോ? അല്ല അല്ലെ, നമ്മൾ ചെയ്ത കർമ്മഫലങ്ങളാണ് നമുക്ക് നല്ലതായിട്ടും ചീത്തയായിട്ടും ഒക്കെ വരുന്നത്. അതിന് ഭഗവാനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഭഗവാൻ എല്ലാറ്റിനും സാക്ഷിയായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ട് അല്ലെ. അപ്പോൾ അതിൻ്റെ നമ്മളാണ് അനുഭവിക്കേണ്ടത്. എന്നാൽ ഒരു ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ അതിൻ്റെ തോത് കുറച്ചു കൊടുക്കുന്നു. നമ്മളൊരു ഒരു സമുദ്രം കടന്നു വെക്കുക എന്ന് പറയുന്നത് നമുക്ക് പ്രയാസമുള്ള കാര്യമാണ് അല്ലെ. എന്നാൽ ആ ഒരു സമുദ്രത്തോളമുള്ള അതിനെ ആ വിഷമങ്ങളെയൊക്കെ ഒരു കാലിക്കുളമ്പ് അടിയിലുള്ള ആ വെള്ളത്തോട് ആയിട്ട് ഭഗവാൻ തീർത്തു തരുന്നു. കാലിക്കുളമ്പ്. ഒരു പശു നടക്കുമ്പോൾ അതിന്റെ ആ കാല് പതിഞ്ഞെടുക്കുക ചെറിയൊരു കുഴി ഉണ്ടാവും അല്ലെ, അതിൽ എത്ര വെള്ളം, അതിനെ നിഷ്പ്രയാസം ചെറിയ കുട്ടികൾക്ക് പോലും കടന്നു വെക്കാൻ പറ്റും അല്ലെ. അപ്പൊ അതുപോലെ വലിയ വലിയ വിഷമങ്ങൾ ഉണ്ടൊക്കെ അതൊക്കെ ഭഗവാൻ അതിന്റെ തോത് കുറച്ചു തരും. ഒരു ഡിവോട്ടി ആയി കഴിഞ്ഞാൽ, ഒരു ഭക്തനായി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലങ്ങളൊക്കെ ഇവിടെ വെച്ച് അനുഭവിച്ചാൽ മതിയാവും. അപ്പൊ ഭഗവാൻ തന്നെ നമ്മളെ ഇവിടെ നിന്ന് അതൊക്കെ തീർത്തിട്ട് തിരിച്ച് ഭഗവത്ധാമിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളെക്കാളും ഏറെ ആഗ്രഹിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഭക്തന്മാരായി കഴിഞ്ഞാൽ അവർക്ക് വിഷമങ്ങൾ വരുന്നുണ്ട്. അല്ല, ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർക്കൊക്കെ നമ്മുടെ കൺമുന്നിൽ അവർക്കൊക്കെ എല്ലാ നല്ല സുഖങ്ങളും ഒക്കെ കാണാം. നമ്മൾ അവരുമായിട്ട് സാമ്യപ്പെടുത്തും. അവർക്കെല്ലാം അവരൊന്നും ചെയ്യുന്നില്ല, എന്നാൽ അവർക്കൊന്നും യാതൊരു വിഷമങ്ങളുമില്ല, പ്രശ്നങ്ങളും ഇല്ല എന്നൊക്കെ. അവർക്ക് വിഷമങ്ങൾ വരാൻ പോകുന്നേ ഉള്ളൂ. അവർ ചെയ്ത കർമ്മഫലങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവരിനി മറ്റുള്ള നരകലോകങ്ങളിലൊക്കെ പോകണം. 28 തരത്തിലുള്ള നരകലോകങ്ങളുണ്ട്. അവിടെയൊക്കെ പോയിട്ട് അവർ ചെയ്ത പാപങ്ങളുടെ ഫലങ്ങളൊക്കെ അവരനുഭവിക്കണം. എന്നാൽ ഒരു ഡിവോട്ടി ആയി കഴിഞ്ഞാൽ ഭഗവാൻ പ്രത്യേക കാരുണ്യം നൽകുന്നു ആ ഡിവോട്ടിയോട്. അവരെന്തൊക്കെ പാപങ്ങൾ അനുഭവിക്കാണ്ട് അതൊക്കെ ഈ ജന്മം തന്നെ ഇവിടെ വെച്ച് അനുഭവിച്ചിട്ട് അവരെ തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ബ്രഹ്മാവ് പോലും പറയുന്നു, ബ്രഹ്മാവ് ആ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, ആ ഭഗവാനെ നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടായാലും അതൊക്കെ ഭഗവാന്റെ കാരുണ്യമായി കണ്ടിട്ട് നമ്മൾ ഭക്തിത സേവനം ചെയ്യുകയാണ് തീർച്ചയായിട്ടും മോക്ഷം ലഭിക്കുമെന്ന് ആ ബ്രഹ്മാവ് പോലും പറയുന്നു. തത്തേനുകമ്പം സുസമീഷമാണു ഭുഞ്ചാനയേവാത്മകൃതം വിഭാഗം കൃദ്വക്വപുർവിർവിദദാൻ നമസ്തേ ജീവേദേ മുക്തിപദേ സുദയാഭക്. എല്ലാവർക്കും മുക്തി ലഭ്യമാകുന്ന എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു നമ്മൾ എന്താ വേണ്ടത്. ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും അതും ഭഗവാന്റെ കാരുണ്യമായിട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ അതിലൊന്നും തളരാതെ ഭക്തിത സേവനങ്ങൾ ചെയ്യണം, ഭഗവാന്റെ തിരുനാമം ജപിക്കണം. അങ്ങനെ തീർച്ചയായിട്ടും മുക്തിപദം ലഭിക്കുന്ന എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നു, ബ്രഹ്മാവ് പറയുന്നു. അപ്പോൾ ഒരിക്കലും നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ അതിലൊന്നും നമ്മൾ തളരാതെ ഭഗവാന്റെ തിരുനാമം ജപിക്കണം. അത് തീർച്ചയായിട്ടും ഭഗവത്ധാമിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. നമുക്കറിയാം അല്ലെ, കുറേ
ആ ഭക്തന്മാർ, ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരെ കുറിച്ചൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലേ. പൂന്താനത്തിന് എന്താണ്, അവസാന നിമിഷമാകുമ്പോൾ ഭഗവാൻ വന്ന് ആ പൂന്താനത്തെ കൊണ്ടുപോയി അല്ലെ. എന്താണ് അദ്ദേഹത്തിന് കാണാൻ സാധിക്കുമായിരുന്നു ഭഗവാൻ വരുന്നത് അല്ലെ. അന്നേ ദിവസം കുറെ സദ്യ ഒക്കെ ഉണ്ടാക്കി എല്ലാം ഭഗവാന് സമർപ്പിച്ചല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ പത്നിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല അല്ലെ. അപ്പോ അദ്ദേഹത്തിന്റെ പത്നി പറഞ്ഞു, അദ്ദേഹത്തിന് ഇന്ന് കൂടുതലായി പ്രശ്നമാണ്, കൂടുതലായിട്ട് എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലേ. എന്നാൽ ആ തോഴിക്കറിയാമായിരുന്നു, ആ ദാസിക്കറിയാമായിരുന്നു ഭഗവാന്റെ പ്രിയ ഭക്തനാണ്, ഭഗവാനെ അവരുടെ കൺമുന്നിലുണ്ട് എന്നൊക്കെ അല്ലെ. അങ്ങനെ അവസാന നിമിഷമായപ്പോൾ എന്താണ് ആ പൂന്താനം പറഞ്ഞല്ലേ, എന്നെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്, അപ്പോ ഞാൻ പോകുന്നു, ആരെങ്കിലും വരുന്ന എൻ്റെ കൂടെ എന്ന് ചോദിച്ചപ്പോൾ ആ ഭാര്യ ഒന്നും പറഞ്ഞില്ല അല്ലെ. എന്നാൽ ആ ദാസി പറഞ്ഞു എനിക്കും വരണോ എന്ന് പറഞ്ഞല്ലേ. അപ്പോ ആ ദാസിക്കും മോക്ഷം ലഭിച്ചു. ഭഗവാൻ എന്താ ചെയ്തത്, ആ പൂന്താനത്തിന് കുട്ടികളൊന്നുമില്ല അല്ലെ. അപ്പോ അന്ത്യക്രിയയൊക്കെ ചെയ്യേണ്ടെങ്കിൽ ആരാണുള്ളത് അല്ലെ, ആരുമില്ല. അതുകൊണ്ട് പൂന്താനത്തിനെ എന്താണ് ആ ശരീരത്തോടെ കൊണ്ടുപോയി ഭഗവാൻ അല്ലെ, ഭഗവദ്ധാമിലേക്ക് ആ ശരീരത്തോടെ കൊണ്ടുപോയി, ഉടലോടെ കൊണ്ടുപോയി. അപ്പൊ ആ ലീലകളൊക്കെ നടന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട് അല്ലെ, കേരളത്തിൽ തന്നെ, നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ ആ ദാസിയും വരണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ദാസി ആ ശരീരം അവിടെ ഉപേക്ഷിച്ചു, ആത്മാവ് ഭഗവദ്ധാമിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ അവരൊക്കെ അങ്ങനെ കുറൂരമ്മ അല്ലെ, അങ്ങനെ വില്ലമ്മ സ്വാമി, അങ്ങനെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാർ, അവർക്കൊക്കെ ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു അല്ലെ. അവരൊക്കെ ഭഗവദ്ധാമിലേക്ക് തിരിച്ചു കൊണ്ടുപോയി ഭഗവാൻ. അപ്പൊ നമ്മളും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഭഗവദ്ധാമിലേക്ക് പോകാൻ സാധിക്കും. നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അപ്പോൾ മത്സ്യങ്ങൾ എങ്ങനെയാണ്, നോട്ടം കൊണ്ടാണ് ആ മത്സ്യത്തിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്നത്, പോറ്റുന്നത്. ആമയോ, ആമ വന്നിട്ട് കരയിൽ മുട്ടയിടും അല്ലെ, കരയിൽ മുട്ടയിട്ടിട്ട് വെള്ളത്തിൽ പോവും, കടലിലേക്ക് തന്നെ പോവും അല്ലെ. എന്നിട്ട് ആ മുട്ടകളിൽ മനസ്സൂന്നിട്ട് അത് വളർത്തുന്നു അല്ലെ. അതുപോലെ എന്താണ്, കൃഷ്ണാബോധമുള്ള ഭക്തനും ഭഗവദ്ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അപ്പോൾ നമ്മള് കൃഷ്ണാബോധ ഭഗവാനുമായിട്ട് നമ്മൾ കുറെ അകലത്തിലാണെന്ന് നമുക്ക് തോന്നും അല്ലെ. എന്നാലല്ല, നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഭഗവാന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യണം, ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ് അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുമ്പോൾ അത് നേരിട്ട് ഭഗവദ്ധാമിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്തുന്നു. നമുക്ക് ആ ഗോലോക ചാർട്ട് കാണിക്കുമ്പോൾ അതിൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ ഭൂമിയിൽ നിന്ന് നേരിട്ടത് ഭഗവദ്ധാമിലേക്ക് എത്തുന്നു, ആ ഗോലോക വൃന്ദാവനത്തിൽ. ഇത് വെറും ഇവിടെയുള്ള ഒരു സാധാരണ മന്ത്രമല്ല, ഗോലോകേര പ്രേംധന ഹരിനാമ സങ്കീർത്തനം. ഈ ഭഗവാന്റെ ഈ തിരുനാമം എന്ന് പറയുന്നത് ഗോലോകത്ത് നിന്ന് വന്നിട്ടുള്ളതാ. ഇത് ഈ ഭൗതിക ലോകത്തെ ഒരു മന്ത്രമല്ല. അപ്പോൾ നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭഗവാൻ കലികാലെ നാമരൂപേ കൃഷ്ണ അവതാരം എന്ന് പറഞ്ഞിട്ടുണ്ട്. കലികാലത്തിൽ ഭഗവാൻ നാമത്തിന്റെ രൂപത്തിലാണ് അവതരിച്ചിട്ടുള്ളത്. അപ്പോഴും നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ എന്താണ്, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കലാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും വിദൂരത്തല്ല, നമ്മൾ ഒരിക്കലും ദൂരത്തിലല്ല, നമ്മളെപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെയാണ്. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ഇതിലെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് അവസാനത്തത്. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. നമുക്ക് എല്ലാവർക്കും ഈ ശ്ലോകം ഒരു പ്രാവശ്യം ചൊല്ലാം. പ്രഭുപാദർ പറയുന്നു, ലോകത്തിന്റെ തന്നെ ശാന്തി മന്ത്രമാണിത് എന്ന്. ഇത് പ്രകാരം നമ്മൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കുകയാണെങ്കിൽ ഇത് ലോകം മുഴുവൻ ശാന്തി ലഭിക്കും എന്ന് പറയുന്നു. നമുക്ക് എല്ലാവർക്കും അൺമ്യൂട്ട് ചെയ്തിട്ട് ചൊല്ലാം. ഹരേ കൃഷ്ണ, ഒരുമിച്ച് ചൊല്ലാം. ഹരേ കൃഷ്ണ, താങ്ക് യു. അപ്പോൾ
ഇവിടെ ഭഗവാൻ പറയുന്നു ഭക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം നാത്വാമാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെ ഒക്കെ ഭോക്താവ് ആരാണ്? ഭഗവാനാണ് അല്ലെ. പിന്നെയോ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും ഒക്കെ അധിപനും ഭഗവാനാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്ത് അഭ്യുതകാംക്ഷിമാരാണ്? ഭഗവാനാണല്ലേ. നമ്മുടെയൊക്കെ യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷിമാരാണ്? ഭഗവാനാണല്ലേ. നമുക്ക് കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും അല്ലെ. നമ്മൾ ഒരു അത്യാവശ്യ ഘട്ടം വരുമ്പോ, നമുക്ക് എന്തെങ്കിലും അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ ആരൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നു? അവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ അല്ലെ. അല്ല, നമ്മുടെ അടുത്ത് കുറെ പൈസയും ഇതൊക്കെ ഉള്ളപ്പോൾ നമ്മളെ കൂടെ ധാരാളം ആൾക്കാരുണ്ടാവും അല്ലെ. അവരൊക്കെ യഥാർത്ഥ സുഹൃത്തുക്കളാണോ? അല്ല, അവർ നമ്മുടെ പൈസയൊക്കെയാണ് സ്നേഹിക്കുന്നത് അല്ലെ. നമ്മളെ പൈസ ഇല്ലാതാവുമ്പോൾ അവരുടെ സ്നേഹമൊക്കെ ഇല്ലാതാവും അല്ലെ. അങ്ങനെ പലതരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയാനുള്ളത് ആരേ ഉള്ളൂ? ഭഗവാനാണ് അല്ലെ. നമ്മുടെ എന്താണ് അഭ്യുതകാംക്ഷി, നമുക്ക് നല്ലത് വരാൻ മാത്രം ആഗ്രഹിക്കുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു എല്ലാ ജീവികളുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്നല്ലേ. അപ്പോൾ ഇത് മനസ്സിലാക്കിയ കൃഷ്ണാബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് ശാന്തി നേടുന്നു എന്ന് പറയുന്നു. അപ്പോൾ എല്ലാറ്റിൻ്റെയും അധിപൻ ഭഗവാനാണല്ലേ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ലോകത്ത് യുദ്ധങ്ങളും മറ്റൊന്നും ഉണ്ടാവില്ല അല്ലെ. എന്താണ് ഓരോരാളും എൻ്റെ രാജ്യം അല്ലെ, നമ്മുടെ രാജ്യം അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവിടെ യുദ്ധങ്ങളും മറ്റൊക്കെ ഉണ്ടാവുന്നത് അല്ലെ. പിന്നെ എന്താണ് നമ്മുടെ ഇടയിൽ തന്നെ കാണാം കുടുംബ പ്രശ്നങ്ങളും ഇതൊക്കെ, സ്വത്ത് തർക്കങ്ങൾ ഇതൊക്കെ അല്ലെ. എന്താണ് നമുക്കറിയാം, നമുക്ക് ഒരു സ്വത്തുണ്ട്, ഒരു ഭൂമി ഉണ്ട് അല്ലെ. അതെന്താണ് നമ്മൾ ജനിക്കുന്നതിന്റെ മുന്നേ ഇവിടെ ഉണ്ട് അല്ലെ, നമ്മളെ ഉള്ളപ്പോഴും ഉണ്ട്. ഇനി നാളെ നമ്മൾ ഈ ശരീരം ഉപേക്ഷിച്ച് കഴിഞ്ഞാലോ അപ്പോഴും ഈ ഭൂമി ഇവിടെ ഉണ്ട് അല്ലെ. നമ്മുടേതാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നതായിരിക്കണം അല്ലെ, തിരിച്ച് നമ്മൾ കൊണ്ടുപോകുന്നതായിരിക്കണം. അല്ല, നമ്മൾ ജനിക്കുന്നതിന്റെ മുന്നേ ഈ ഭൂമി ഇവിടെ ഉണ്ട്, പിന്നെ ഇന്ന് നമ്മുടെ കയ്യിലുണ്ട് അല്ലെ. ഇനി നാളെ അത് മറ്റാരുടെയെങ്കിലും ആവും, ഒന്നിക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കും അല്ലെ, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കും, അത് പിന്നീട് നമ്മുടെ കയ്യിൽ ഇല്ലാതാവുന്ന അല്ലെ. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ നമ്മുടേതാണോ? അല്ല അല്ലെ. ഇതിന്റെയൊക്കെ ആരാണ്? ഭഗവാനാണ് ഇതിന്റെയൊക്കെ പരമാധികാരി അല്ലെ. നമ്മളിവിടെ ഒരു റെന്റിന് അല്ലെ, ഒരു വാടകയ്ക്കൊക്കെ നിൽക്കുന്ന പോലെയാണ് നമ്മൾ തൽക്കാലത്തേക്ക് ഇവിടെ വസിക്കുന്നല്ലേ. അത് കഴിഞ്ഞാല് നമ്മൾ തിരിച്ചു പോകുന്നത്. എന്നാൽ ഇതെല്ലാം ഭഗവാന്റേതാണ് അല്ലെ. ഇപ്പൊ എന്റേതാണെന്ന് പറയൂ അല്ലെ, യഥാർത്ഥത്തിൽ അത് നമ്മുടേതല്ല. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്, കുറെ പ്രശ്നങ്ങളും തർക്കങ്ങളൊക്കെ ഇല്ലാതാവും അല്ലെ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ ഭോക്താവ് ആരാണ്? ഭഗവാനാണ് അല്ലെ. നമ്മൾ അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാം ഭഗവാന് സമർപ്പിക്കണമെന്ന്. എല്ലാം ഭഗവാന്റേതാണ്. ഇതൊന്നും ആവശ്യം ഭഗവാൻ ഇല്ല അല്ലെ. നമ്മൾ പറഞ്ഞു, ഇന്നലെയൊക്കെ പറഞ്ഞു അല്ലെ. ഇതാണ് ആ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, ചിന്താമണി പ്രകര സത്മസു കൽപവൃഷലശാവൃതേഷു സുരഭീരവിപാലയന്തം ലക്ഷ്മി സഹസ്രശത സംഭ്രമസേ വിമാനം ഗോവിന്ദമാതി പുരുഷൻ തമഹം ഭജാമി. 10,000 ലക്ഷ്മിമാർ ഭഗവാന് നിത്യവും സേവനങ്ങൾ ചെയ്യാനുണ്ട് അല്ലെ. അപ്പോൾ എത്രയോ ഐശ്വര്യം അല്ലെ, എല്ലാ ലക്ഷ്മിമാരും ഉണ്ട്. പിന്നെ ചിന്താമണികൾ കൊണ്ടുള്ള കൊട്ടാരങ്ങളുണ്ട് ഭഗവാന്. സുരഭി പശുക്കൾ, എപ്പോഴും പാലിച്ചിടുന്ന സുരഭി പശുക്കളെ ഭഗവാൻ സംരക്ഷിക്കുന്നു. പിന്നെ അവിടെ കൽപ്പവൃക്ഷങ്ങൾ എന്താണ് ചോദിച്ചു കഴിഞ്ഞാലും ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട്, ഡിസർട്ട് ട്രീ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഭഗവാൻ അല്ലെ. ഭഗവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും നമ്മൾ നൽകുന്ന എന്തെങ്കിലും നിവേദ്യങ്ങൾ അതൊക്കെ ഭഗവാൻ സ്വീകരിക്കുന്നു. എന്തിനാണ്? നമ്മുടെ മുന്നിൽ ഭഗവാൻ ഒരു അർച്ചാ വിഗ്രഹമായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുകയാണ്. ഭഗവാൻ കുറെ അവതാരങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലെ. അതിലൊരു അവതാരം തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ള ആ വിഗ്രഹമായാലും ഫോട്ടോ ആയാലും ഒക്കെ എന്താണ് ഭഗവാൻ തന്നെയാണ് അല്ലെ, ഭഗവാന്റെ അവതാരമാണ്. അപ്പൊ എന്തിനാണ് ഭഗവാൻ അവതരിച്ചത്? നമ്മൾക്ക് കാരുണ്യം നൽകാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്തെങ്കിലും ആ ഭഗവാൻ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ഭഗവാൻ അതിനെ സ്വീകരിച്ചിട്ട് നമുക്ക് അതിന്റെ കാരുണ്യം ലഭിക്കുന്നു. ഭഗവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാൽ നമ്മളോടൊക്കെ കാരുണ്യം കാണിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ എന്തെങ്കിലും നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കാൻ, എന്നിട്ട് അത് നമ്മൾ തിരിച്ച് പ്രസാദമായിട്ട് സ്വീകരിക്കാൻ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവും എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ വൃന്ദാവനത്തിൽ അവിടെ ആ ഭഗവാന്റെ കൂട്ടുകാരി അവരൊക്കെ രാവിലെ വരുമ്പോൾ വീട്ടിൽ നിന്നൊക്കെ ടിഫിന് കൊണ്ടുവരും. രാവിലത്തെ ആ പ്രസാദമൊക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ പങ്കിട്ട് കഴിക്കും. അതൊക്കെ ഭഗവാന് വായിൽ വെച്ചു കൊടുക്കും. ഭഗവാൻ അവരുടെ വായിൽ നിന്ന് എടുത്ത് കഴിക്കും. അപ്പൊ ഇങ്ങനെ എപ്പോഴും തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് കണ്ടിട്ടാണ് ആ ബ്രഹ്മാവ് പോലും ആശ്ചര്യപ്പെട്ടത്. ബ്രഹ്മാവ് പോലും പരീക്ഷിക്കുകയുണ്ടായല്ലേ. അത് നമുക്ക് വേറൊരു ക്ലാസ്സിൽ പറയാം. ബ്രഹ്മ വിമോഹന ലീല എന്ന് പറഞ്ഞിട്ട് ശ്രീമദ് ഭാഗവത്തിലുണ്ട്. ബ്രഹ്മാവ് പോലും പരീക്ഷിച്ചു നോക്കി, ഈ കുട്ടി തന്നെയാണോ സാക്ഷാൽ
പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എല്ലാവരും എന്താണ് ഈ കുട്ടിക്ക് ചുറ്റിലും ഇരുന്നിട്ട് ഈ കുട്ടിക്ക് എല്ലാം സമർപ്പിക്കുന്നത് എന്താണ് ഇത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ബ്രഹ്മാവ് പോലും ഭഗവാനെ പരീക്ഷിക്കുകയുണ്ടായി. അതിനെ നമുക്ക് വേറൊരു ക്ലാസ്സിൽ എടുക്കാം. അത് അപ്പോൾ എല്ലാം ഭഗവാനെ സമർപ്പിക്കണം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ വൃന്ദാവനത്തിൽ അതുപോലെ തന്നെ എന്താണ് ആ കുറെ ബ്രാഹ്മണരുണ്ടായിരുന്നു. അവരൊക്കെ ഒരു ദിവസം കുറെ യാഗങ്ങളൊക്കെ നടത്തുന്നു, യജ്ഞങ്ങളൊക്കെ നടത്തുകയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൃഷ്ണനും ബലരാമനും കൂട്ടുകാരും ഒക്കെ വനത്തിൽ പശുക്കളെ മേയിച്ചു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൂട്ടുകാരൊന്നും അന്ന് പ്രസാദമൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഇളകിയതുകൊണ്ട് അവർക്കൊന്നും പ്രസാദമൊന്നും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ വിശക്കുന്നുണ്ടായിരുന്നു. അവനെ കൃഷ്ണനോട് പറഞ്ഞു, നമുക്കൊക്കെ വിശക്കുന്നു, എന്താ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഇവിടെ അടുത്തായിട്ട് ബ്രാഹ്മണന്മാർ യജ്ഞങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയിട്ട് എന്താണ് പറയും, എന്താണ് അവരോട് പറയും, എന്താണ് നിങ്ങൾ അവിടെ പോയിട്ട് എൻ്റെ പേര് പറയണ്ട, നിങ്ങൾ ചോദിച്ചാൽ മതി എന്ന് പറയും. അതിലൊരു ബ്രാഹ്മണ കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ മധുമംഗല് അദ്ദേഹത്തിനെയും കൂട്ടിക്കോളൂ എന്ന് പറയും. അപ്പോൾ ബ്രാഹ്മണൻ എന്താണ് യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ അതിലൊരു പങ്ക് ആ ബ്രാഹ്മണനും കൊടുക്കണം അല്ലെ. അപ്പോൾ ബ്രാഹ്മണന്റെ കുട്ടി ആ ബ്രാഹ്മണ കുട്ടിയെയും കൂട്ടിയിട്ട് പോയി. എന്നാൽ അവരത് കൊടുക്കാനൊന്നും എന്താണ് ശ്രദ്ധിച്ച പോലുമില്ല, ഈ കുട്ടികളെ ശ്രദ്ധിച്ചത് പോലുമില്ല. അപ്പൊ അവര് പറഞ്ഞു, എന്താണ് കൃഷ്ണനും ബലരാമനും ഉണ്ട് വിശന്നിരിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. എന്നിട്ടും അവര് യാതൊരു ഭാവവ്യത്യാസമില്ല, അവർ ചെയ്യുന്ന ആ യജ്ഞങ്ങൾക്കും ആ പൂജകൾക്കൊക്കെ തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാലോ എന്നിട്ട് അത് തിരിച്ചു വന്ന് വിശപ്പോടെ തിരിച്ചു വന്നിട്ട് കൃഷ്ണന്റെ അടുത്ത് പറഞ്ഞു, എന്താണ് ആ ബ്രാഹ്മണന്മാര് ഒന്നും തന്നില്ല നമുക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേ കൃഷ്ണൻ പറഞ്ഞു, ഇനി നിങ്ങൾ ആ ബ്രാഹ്മണരുടെ അടുത്ത് പോണ്ട, നിങ്ങൾ അവിടെ നിന്ന് പോയിട്ട് ആ ബ്രാഹ്മണരുടെ പത്നിമാരുണ്ട് അവരെടുത്ത് പോയിട്ട് പറയൂ, കൃഷ്ണനും ബലരാമനും ഉണ്ട് വന്നിട്ട് വിശന്നിരിക്കുന്നു എന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോഴേ ആ കൂട്ടുകാരെല്ലാം പോയിട്ട് ആ യജ്ഞം ചെയ്യുന്ന ബ്രാഹ്മണന്മാരുടെ പത്നിമാരുണ്ടായിരുന്നു. അവരെന്താ ചെയ്യുന്നത്, വീടുകളിൽ നിന്നിട്ട് എല്ലാം കുറെ ആ യജ്ഞത്തിന്റെ ചടങ്ങ് നടക്കുന്നതുകൊണ്ട് ധാരാളം അതിഥികളും എല്ലാവരും ഉണ്ട് അല്ലെ. അവർക്കൊക്കെ എന്താണ് വേണ്ടിയിട്ട് കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുകയായിരുന്നു, ധാരാളം പലതരത്തിലുള്ള വിഭവങ്ങൾ. അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. കുറെ ഉണ്ടാക്കി വിഭവങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു വലിയ വലിയ പാത്രങ്ങളിലൊക്കെ. അപ്പോഴാണ് ഈ കൂട്ടുകാരൊക്കെ പോയിട്ട് പറയുന്നത്, എന്താണ് കൃഷ്ണനും ബലരാമനും ഇവിടെ അടുത്ത് തന്നെയായിട്ട് വിശന്നിരിക്കുകയാണ്, അവർക്ക് കൊടുക്കാൻ എന്തെങ്കിലും തരണം എന്ന് പറയും. അത് കേട്ടപ്പോൾ ആ ബ്രാഹ്മണ പത്നിമാരി എല്ലാം അവിടെ എന്താണ് എന്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ അതൊക്കെ എടുത്തിട്ട് വലിയ വലിയ പാത്രങ്ങളൊക്കെ തലയിൽ വെച്ചിട്ട് അവരൊക്കെ പോവാൻ തുടങ്ങി. ആരുടെയും പെർമിഷൻ എടുത്തില്ല, ഭർത്താവിൻ്റെ ആരുടെയും പെർമിഷൻ എടുക്കാത്ത അവരൊക്കെ ആ കൃഷ്ണനും ബലരാമനും വിശന്നിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ അവര് ആ നിവേദ്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ആ കൃഷ്ണനും ബലരാമനും ഇരിക്കുന്നിടത്തേക്ക് പോവുകയുണ്ടായി. അങ്ങനെ അവരെ അതൊക്കെ ആ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഭഗവാന്റെ ദർശനം ലഭിക്കുകയുണ്ടായി, ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, എന്താണ് ഭഗവാന്റെ കൂടെ തന്നെ എപ്പോഴും നമുക്ക് കഴിയണം, എന്താണ് ഭഗവാന്റെ എപ്പോഴും ആ ദർശനം ലഭിക്കണം എന്നൊക്കെ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോഴും എൻ്റെ അനുഗ്രഹം ഉണ്ടാവും, കാരുണ്യം ഉണ്ടാവും, നിങ്ങളൊക്കെ തിരിച്ച് നിങ്ങളുടെ ഭവനത്തിലേക്ക് തന്നെ പോകണം എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ തിരിച്ചയക്കുകയുണ്ടായി. അപ്പോൾ അവരൊക്കെ പോയിട്ട് ആ ബ്രാഹ്മണന്മാരോട് പറഞ്ഞു, ബ്രാഹ്മണന്മാര് ആ യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ട് എന്താണ് ആ ഭക്ഷണങ്ങളൊക്കെ നോക്കുമ്പോൾ പ്രസാദമൊക്കെ നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല, അവരുടെ ഭാര്യമാരെയും കാണുന്നില്ല, പ്രസാദവും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല അല്ലെ. അപ്പോൾ അവരും അന്വേഷിച്ചിറങ്ങി. അപ്പോഴാണ് അവര് പറഞ്ഞത്, എന്താണ് കൃഷ്ണനും ബലരാമനും വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ എല്ലാം ആ ഭഗവാന് സമർപ്പിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്കൊക്കെ ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി, ഭഗവാന്റെ ദർശനം ലഭിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ ബ്രാഹ്മണര് ഓർത്തത്, ഞങ്ങള് എന്തിനാണോ ഈ യജ്ഞങ്ങളും എന്താണ് ഈ പൂജകളൊക്കെ ചെയ്തത്, ആർക്ക് വേണ്ടിയാണോ അത് നമ്മൾ മറന്നുപോയി എന്നുള്ളത്. യഥാർത്ഥത്തിൽ എല്ലാ യജ്ഞങ്ങളുടെയും പൂജകളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭോക്താവാരാണ്, ഭഗവാനാണ് അല്ലെ. ഭഗവാൻ പറയുന്നു, അഹം ആദിർഹി ദേവാനാം, എല്ലാ ദേവന്മാരുടെയും അധിപൻ ഞാനാണെന്ന് പറയുന്നു. അപ്പോൾ എല്ലാം ആർക്ക് സമർപ്പിക്കുന്നുണ്ടോ ഒക്കെ ആദ്യം ഭഗവാനാണ് സമർപ്പിക്കുക അല്ലെ. അല്ലെങ്കിലോ ആ ദേവന്മാർക്ക് നിങ്ങൾ സമർപ്പിച്ചാലും അത് അവരെന്താ ചെയ്യാ, അത് ഭഗവാന് സമർപ്പിക്കുക വേണ്ട അല്ലെ. അവര് അതെടുത്തിട്ട് ഭഗവാന് സമർപ്പിക്കും. ആ ബ്രഹ്മസംഹിതയിൽ തന്നെ എന്താണ് ബ്രഹ്മാവ് പറയുന്നു, യത്പാദ പല്ലവ യുഗം വിദിതായ കുംഭ ദ്വന്ദ്വേ പ്രണാമ സമയേ ഗണാതിരാജ വിഘ്നാൻ വിഹന്തു മലമസ്യ ജഗത്രയസ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. നമ്മളെല്ലാ വിഘ്നങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അകറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഗണപതി ഹോമമൊക്കെ ചെയ്യുക അല്ലെ, ഗണപതിയെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ബ്രഹ്മാവ് പറയുന്നു, ആ തുമ്പിക്കൈയും കൊമ്പൊക്കെയുള്ള ആ വിഘ്നേശ്വരൻ ഗണാതിരാജൻ ആരുടെ അടുത്ത് പോയിട്ടാണോ ഈ 3 ലോകങ്ങളിലുള്ള വിഘ്നങ്ങളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആരുടെ പാദങ്ങളാണോ പിടിക്കുന്നത്, ആ
ഗോവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നു. അപ്പൊ ഈ 3 ലോകങ്ങളിലുള്ള വിഘ്നങ്ങളും തീർത്തു തരാൻ വേണ്ടിയിട്ട് വിഘ്നേശ്വരൻ, നമ്മളൊക്കെ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കും അല്ലെ? എന്തിനാണ്? വിഘ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ. എന്നാൽ ആ വിഘ്നേശ്വരൻ പോയിട്ട് ആരുടെ പാദങ്ങളിലാണ് പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ, കൃഷ്ണന്റെ പാദങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നു ഈ ലോകത്തിലുള്ള വിഘ്നങ്ങളൊക്കെ ഇല്ലാതാക്കണമെന്ന്. അപ്പോൾ നമ്മൾ ദേവന്മാർക്ക് കൊടുത്താലും ആ ദേവന്മാരും അത് എവിടേക്കാണ്? ഭഗവാനാ കൊടുക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് എല്ലാ യജ്ഞങ്ങളുടെയും എല്ലാറ്റിൻ്റെയും തപസ്സുകളുടെയും എല്ലാറ്റിൻ്റെയും ഭോക്താവാരാണ്? ഭഗവാനാണ് അല്ലെ? അപ്പൊ നമ്മൾ എന്തെങ്കിലും സമർപ്പിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഭഗവാനാണ് സമർപ്പിക്കേണ്ടത്. അപ്പോ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്താണ്? ഈ ലോകത്ത് തന്നെ ശാന്തി ഉണ്ടാവുമെന്ന് പറയുന്നു. എല്ലാറ്റിൻ്റെയും അധിപതി ഭഗവാനാണ് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ലോകത്ത് യുദ്ധങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെ? അങ്ങനെ ആകുമ്പോൾ എല്ലാം ഈ ലോകം മുഴുവൻ ശാന്തി ലഭിക്കുന്നു. ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ ലോകത്തിലുള്ള എല്ലാവരും കൃഷ്ണാവബോധവാന്മാരാകണം. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൽ എല്ലാം ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാവും. കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറയുന്നത് ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, എല്ലാറ്റിൻ്റെയും ആസ്വാദകൻ ഭഗവാൻ മാത്രമാണ്. ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും. അപ്പോൾ ഇതാണ് കൃഷ്ണാബോധ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും വിജയമുണ്ടാവും. നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. നമ്മൾ എല്ലാറ്റിൻ്റെയും പരമാധികാരി ഭഗവാനാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷിയും ഒക്കെ ഭഗവാനാണ്. സമയമുണ്ട്. ആ ബ്രഹ്മവിമോഹന ലീലയും കൂടി പറയാം. ബ്രഹ്മ വിമോഹന ലീല നടന്നത് വൃന്ദാവനത്തിലാണ്. വൃന്ദാവനത്തിലെ ഒരു ദിവസം ബ്രഹ്മാവ് നോക്കുമ്പോൾ ആ വൃന്ദാവനത്തിലെ ആ ഗോപന്മാരൊക്കെ ഭഗവാന്റെ ചുറ്റിലും ഇരുന്നിട്ട് ഭഗവാന് അവരവരുടെ വീടുകളിൽ കൊണ്ടുവന്ന് വന്നിട്ടുള്ള പ്രസാദങ്ങളൊക്കെ ഭഗവാനെ വാരിക്കൊടുക്കുന്നു. അതൊക്കെ ഭഗവാൻ ആസ്വദിച്ച് കഴിക്കുന്നു. തിരിച്ച് അവരുടെ ആ കൂട്ടുകാരുടെ വായിൽ നിന്ന് ഭഗവാൻ എടുത്ത് കഴിക്കുന്നു. അങ്ങനെ അവർ പരസ്പരം പങ്കിട്ട് കഴിക്കുകയായിരുന്നു. എല്ലാവരും ചുറ്റിലും ഭഗവാന്റെ ചുറ്റിലും കൂടിയിരുന്നിട്ട് ആ പ്രസാദമൊക്കെ പങ്കിട്ട് കഴിക്കുന്നു. അപ്പൊ ഇത് ബ്രഹ്മാവ് കാണുവാനിടയായി. ബ്രഹ്മാവ് വിചാരിച്ചു, ആരാണ് ഈ കുട്ടി? ഇത്രയും ആ ചൈതന്യമാർന്നിട്ടുള്ള, അത്രയും എല്ലാവരും ബഹുമാനിക്കുന്ന ഈ കുട്ടി ആരാണ്? യഥാർത്ഥമായിട്ട് അത് ആ ഗോലോക വൃന്ദാവനത്തിലുള്ള സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണോ? പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണോ ഇത് എന്ന് എനിക്ക് ടെസ്റ്റ് ചെയ്യണം, പരീക്ഷിച്ചറിയണമെന്ന് ബ്രഹ്മാവ് തീരുമാനിച്ചു. അങ്ങനെ അവിടെ അവരൊക്കെ ആ പ്രസാദം കഴിക്കുന്ന സമയത്ത് അവരുടെ പശുക്കളൊക്കെ അവിടെ മേയാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പുല്ല് തിന്നാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രഹ്മാവ് ആദ്യമായിട്ട് എന്ത് ചെയ്തത്? ആ പശുക്കളൊക്കെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. അവിടെ നിന്നും എടുത്തു കൊണ്ടുപോയിട്ട് അതിനൊക്കെ ഒരു ഗുഹയിൽ അടച്ചു വെക്കുകയുണ്ടായി. അപ്പോൾ പിന്നീട് അവർ ഗോപന്മാരൊക്കെ ചുറ്റിലും നോക്കുമ്പോൾ പശുക്കളെ ഒന്നും കാണുന്നില്ല. അപ്പോൾ കൃഷ്ണനോട് പറഞ്ഞു, പശുക്കളൊക്കെ കാണാതായിരിക്കുന്നു, നമ്മൾ പോയിട്ട് തിരഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, വേണ്ട, നിങ്ങളൊക്കെ ഇവിടെ ഇരുന്നിട്ട് പ്രസാദം കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അവിടുന്ന് പ്രസാദം കഴിക്കുന്ന അവിടുത്തെ തന്നെ കൈയൊന്നും കഴുകാതെ തന്നെ അവിടുന്ന് ഇറങ്ങി പോവുകയുണ്ടായി. ആ പശുക്കളെ അന്വേഷിച്ചിട്ട് ചുറ്റിലും നോക്കിയപ്പോഴേ അവിടെ മനസ്സിലായി, ഇത് ബ്രഹ്മാവാണ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴൊക്കെ ബ്രഹ്മാവ് വീണ്ടും വന്നിട്ട് കൃഷ്ണനില്ലാത്ത അവസരം നോക്കിയിട്ട് ആ ഗോപന്മാരെയൊക്കെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി അവരെയും പിടിച്ചുകൊണ്ടുപോയിട്ട് ഗുഹയിൽ അടക്കുകയുണ്ടായി. അപ്പോൾ കൃഷ്ണൻ വരുമ്പോഴേക്ക് പശുക്കളുമില്ല, കുട്ടികളുമില്ല, ഗോപന്മാരുമില്ല. അപ്പോൾ കൃഷ്ണന് മനസ്സിലായി, ഇത് ബ്രഹ്മാവിന്റെ ലീലയാണ്, അതാണോ എന്നാണ്, നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ എന്ത് ചെയ്തു? സ്വയം ആ ഗോപന്മാരായിട്ട് മാറുകയുണ്ടായി. എല്ലാം കൃഷ്ണൻ തന്നെ സ്വയം വിസ്തരിച്ചു, ആ ഗോപന്മാരായി. പഴയതുപോലെ തന്നെ എല്ലാ ഗോപന്മാരും അതുപോലെ തന്നെ ഉണ്ടായി. യഥാർത്ഥത്തിൽ ആദ്യം ഉണ്ടായിരുന്ന ഗോപന്മാരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയിട്ട് ബ്രഹ്മാവ് ഗുഹയിൽ അടച്ചു. എന്നാൽ ഭഗവാൻ തന്നെ സ്വയം വിസ്തരിച്ചിട്ട് എത്ര ഗോപന്മാരുണ്ടോ അവരൊക്കെ ആയി മാറി. ഭഗവാൻ തന്നെ എത്ര പശുക്കളുണ്ടോ അതൊക്കെ ഭഗവാൻ തന്നെ പശുക്കളായിട്ടും മാറി. അപ്പോൾ അങ്ങനെ അല്ലെങ്കിലോ ഈ ഗോപന്മാരെയൊന്നും കാണാതായി കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരൊക്കെ ബഹളം ഉണ്ടാക്കും അല്ലെ? അവരൊക്കെ കരഞ്ഞ് ഭഗവാന്റെ അടുത്ത് പരാതി പറയും അവരെയൊന്നും കാണാമെന്ന്. അതുകൊണ്ട് ഭഗവാൻ തന്നെ സ്വയം വിസ്തരിച്ചിട്ട് അവതരിച്ചിട്ട് അവരായി മാറി. പിന്നെയോ പശുക്കളെ കാണാഞ്ഞാലോ അതിനും ബഹളം വെക്കും അല്ലെ? പശുക്കളായിട്ടും മാറി. അങ്ങനെ എല്ലാം പഴയ പോലെ തന്നെ. അവരൊക്കെ വീടുകളിൽ പോയപ്പോഴേ അവർക്കൊക്കെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര
എന്താണ് ആ എപ്പോഴും ഉള്ളതിൽ അധികം അവരോടൊക്കെ സ്നേഹം. എന്തുകൊണ്ടാണ്? അതൊക്കെ കൃഷ്ണൻ തന്നെയാണ്. ആ യഥാർത്ഥത്തില് അവരുടെ വീടുകളിലൊക്കെ ഉള്ളത് കൃഷ്ണനാണ്. പിന്നെയോ ആ പശുക്കൾക്കൊക്കെ ഭയങ്കര പരസ്പര സ്നേഹം. അവരൊക്കെ ചെറിയ പശുക്കുട്ടികൾക്കാണ് സാധാരണ പാല് കൊടുക്കുക അല്ലെ. ഇത് വലിയ കുട്ടികളും ഒക്കെ പശുവിന്റെ അടുത്ത് പോയിട്ട് കുടിക്കുന്നു. അപ്പൊ ബൽറാമിന് മനസ്സിലായി ഇതിലെന്തോ എന്തോ നടന്നിട്ടുണ്ടെന്ന്. ബൽറാമെ ചോദിക്കുകയുണ്ടായി. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ഇതാണ് ബ്രഹ്മാവ് പരീക്ഷിച്ചു, അതുകൊണ്ട് ഞാൻ തന്നെ സ്വയം വിസ്തരിച്ചതാണ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ബ്രഹ്മാവ് ഇതൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ എല്ലാവരെയും കടത്തിക്കൊണ്ടുപോയിട്ട് ബ്രഹ്മാവ് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ എല്ലാം പഴയപടി തന്നെ, എല്ലാം അതുപോലെ കാണാൻ സാധിച്ചു. ആ കുട്ടികളൊക്കെ അതുപോലെ തന്നെ ചുറ്റിലും കൂടി ഇരുന്നത് കഴിക്കുന്നു. നേരത്തെ എങ്ങനെയാണോ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകുമ്പോൾ ഉള്ളത് അതുപോലെ തന്നെ പ്രസാദം കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. പശുക്കളൊക്കെ അവിടെ മേയുന്നു. അപ്പോൾ കൃഷ്ണൻ കാണിച്ചു കൊടുത്തു എന്താണ് ആ സ്വയം ഭഗവാൻ തന്നെയാണ് വിസ്തരിച്ചിട്ട് എല്ലാം ആയിട്ടുള്ളതെന്ന് ആ ബ്രഹ്മാവിന് കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോൾ ബ്രഹ്മാവിന് മനസ്സിലായി ഇത് സാക്ഷാൽ പരമദിവ്യോത്തമ കൃഷ്ണനായ കൃഷ്ണൻ തന്നെയാണ് എന്ന് മനസ്സിലായി. അങ്ങനെ ബ്രഹ്മാവ് വന്നിട്ട് ഭഗവാന്റെ അടുത്ത് മാപ്പ് പറയും. ഞാൻ അറിയാതെ ചെയ്ത തെറ്റിന് മാപ്പാക്കണം. ഒരു കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അച്ഛനെല്ലാം പൊറുക്കും അല്ലെ, അതുപോലെ എൻ്റെ തെറ്റുകളും പുറത്ത് മാപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ഭഗവാന്റെ അടുത്ത് അപേക്ഷിക്കുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ ബ്രഹ്മാവിന് അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ബ്രഹ്മാവ് പറയും, എനിക്ക് ഇത്രയും വലിയ ഉയർന്ന പദവി ഉണ്ടായി, ഞാൻ വിചാരിച്ചു എല്ലാറ്റിൻ്റെയും സൃഷ്ടികർത്താവ് ഞാനാണ്, എല്ലാം എൻ്റെ നിയന്ത്രണത്തിലാണ് എന്നൊക്കെ ഞാൻ വിചാരിച്ചു. എൻ്റെ അങ്ങനെയുള്ള ആ ബോധം അഹങ്കാരമുണ്ടായി എനിക്ക്. എനിക്ക് അത്രയും ഉയർന്ന പദവി ഉള്ളത് കൊണ്ട്, അതുകൊണ്ട് എനിക്ക് അടുത്തിനി ഇങ്ങനെയുള്ള ഒരു സ്ഥാനം വേണ്ട, എനിക്ക് ഏറ്റവും താഴ്ന്ന രീതിയിലുള്ള ഒരു ജന്മം മതി എന്ന് പറയും. പിന്നെ അദ്ദേഹം പിന്നീട് കലിയുഗത്തിൽ ഹരിദാസ് ഠാക്കൂറായിട്ട് അവതരിക്കുകയുണ്ടായി. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കും. അങ്ങനെ ഹരിദാസ് ഠാക്കൂറായിട്ട് ജന്മമെടുക്കുകയുണ്ടായി. അപ്പോൾ അതാരാണ്? സാക്ഷാൽ ബ്രഹ്മദേവൻ തന്നെ. അപ്പോൾ ആ ബ്രഹ്മാവ് ശ്രീമദ് ഭാഗവത്തിൽ പറയുന്നു, എല്ലാവരും പറയും കൃഷ്ണനെ എനിക്കറിയാം, എനിക്ക് കൃഷ്ണനെ കുറിച്ച് എല്ലാം അറിയാം എന്നൊക്കെ പലരും പറയുന്നു. എന്നാൽ ഞാൻ പറയുന്നു എനിക്ക് യാതൊന്നും അറിയില്ല, എനിക്ക് അത്രയും ഭഗവാനെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് ആ ബ്രഹ്മാവ് സമ്മതിക്കുന്നു. ബ്രഹ്മാവിന് 4 തലയുണ്ട് അല്ലെ. ആ ബ്രഹ്മാവ് അത്രയും ഭഗവാൻ തന്നെ ഉപദേശിച്ചു കൊടുത്തതല്ലേ ആദ്യത്തെ ജീവാത്മാവ്. ആ ബ്രഹ്മാവ് പറയുന്നു എനിക്ക് ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന്. അപ്പോഴാണോ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക അല്ലെ? ആ ബ്രഹ്മാവ് സമ്മതിക്കുന്നു എനിക്ക് ഒന്നും അറിയില്ല ഭഗവാനെ കുറിച്ചെന്ന്. അപ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കല് വളരെ പ്രയാസം പിടിച്ചതാണ് അല്ലെ. എന്നാൽ ഭഗവാന്റെ തന്നെ കാരുണ്യം ഉണ്ടാവണം നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഭഗവാൻ തന്നെ സ്വയം നമുക്ക് വെളിപ്പെടുത്തി തരും അല്ലെ. അത ശ്രീകൃഷ്ണനാമാതി നാഭവേത് ഗ്രാഹിമിന്ദ്രിയ സേവേന്മുഖി ജിഹ്വാദി സ്വയമേവ സ്ഫുരത്യത. ഭഗവാൻ തന്നെ സ്വയം നമുക്ക് വെളിപ്പെടുത്തി തരും. എങ്ങനെയാണ്? ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ്? രൂപ ഗോസ്വാമി പറയുന്നു, നമ്മൾ ഭക്തി സേവനങ്ങൾ നാവിൽ നിന്ന് തുടങ്ങണമെന്ന്. നാവ് കൊണ്ട് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ഭൗതിക ജ്ഞാനം കൊണ്ടോ ഭഗവാനെ മനസ്സിലാക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് തന്നെ സംഭവിക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം 2 കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ കർമ്മഫലമാണ്. രണ്ടാമതായിട്ടോ അത് ഭഗവാന്റെ നിശ്ചയമാണ്. അപ്പോൾ ഒന്നിക്കല് നമുക്ക് എന്ത് സംഭവിച്ചാലും അതിന് ഒരു കാരണം, ഒന്ന് നമ്മുടെ കർമ്മഫലമാണ്, അത് നമ്മൾ അനുഭവിക്കണം. അല്ലെങ്കിലോ അത് ഭഗവാന്റെ നിശ്ചയമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നല്ല വീടൊക്കെ എടുത്തിട്ട് അതിനെന്തെങ്കിലും കേടുപാടുകളൊക്കെ വന്ന് ഒരു ഭൂമികുലൊക്കെ ഉണ്ടായി ആ വീടൊക്കെ ഇല്ലാതായാലും ഒരു ഭഗവാനിൽ വിശ്വാസമില്ലാതെ ആള് എൻ്റെ വീടെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് ആകെ തളർന്ന് എല്ലാം ഇരിക്കും അല്ലെ. ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്യും അല്ലെ. എന്നാലോ ഒരു യഥാർത്ഥ ഡിവോട്ടി അദ്ദേഹം വിചാരിക്കും ഇത് ഭഗവാന്റെ നിശ്ചയമാണ്, അല്ലെങ്കിൽ എൻ്റെ കർമ്മഫലമാണ്, ഇത് ഞാൻ അനുഭവിക്കണമെന്ന് വിചാരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിലുള്ളത്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നല്ലേ എല്ലാറ്റിൻ്റെയും ഭോക്താരം യജ്ഞ തപസ്സം സർവ്വലോക മഹേശ്വർ, എല്ലാറ്റിൻ്റെയും യജ്ഞങ്ങളുടെയും തപസ്സുകളുടെ ഒക്കെ ഭോക്താവ് ഞാനാണെന്ന്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സമർപ്പിക്കുമ്പോൾ, എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.